ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्. वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवांश श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं वर्जनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगणललिता श्रीविशाखान्वितांश्च. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांता राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे. हरे राम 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 हरे हरे. हरे कृष्ण. ശ്രീ രാധാഗോവിന്ദ മന്ദിർ സ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് 16ാമത്തെ ദിവസമാണ്. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ദേവാസുര സമ്പദ് വിഭാഗ യോഗ എന്നാണ് ഭഗവത്ഗീതയിലുള്ള പേര്. ശ്രീ പ്രഭുപാദിലിട്ടിരിക്കുന്നത് ദേവാസുര ഭാവങ്ങൾ. അപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത് ദൈവിക പ്രകൃതിയും ആസുരിക പ്രകൃതിയും ഉള്ളവരുടെ സ്വഭാവങ്ങളും അവരുടെ പ്രവൃത്തികളും ഒക്കെയാണ്. കഴിഞ്ഞ അധ്യായത്തിലുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഭഗവാൻ അശ്വത്ഥത്തോട് ഉപമിച്ചിരിക്കുകയാണ് ഈ ഭൗതിക ലോകത്തെ ബന്ധങ്ങളെ അല്ലെ. ആദ്യം ഈ ഭൗതിക ലോകത്തെ ഭൗതിക ബന്ധങ്ങളെയാണ് അശ്വത്ഥത്തോട് ഉപമിച്ചത് കഴിഞ്ഞ അധ്യായത്തില്. അങ്ങനൊരു അശ്വത്ഥം ഇവിടെ കാണാൻ സാധിക്കില്ല. അതായത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും ആയിട്ടുള്ള അശ്വത്ഥം നമ്മൾ ഇവിടെയുള്ള അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചാൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് ആണ് കാണാൻ സാധിക്കുക. അത് ആധ്യാത്മിക ലോകത്തുള്ള വൃക്ഷത്തിന്റെ ഒരു പ്രതിഫലനമാണെന്ന് നമ്മൾ അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ അധ്യായത്തില് ദേവാസുര ഭാവങ്ങൾ. श्रीभगवानुवाच अभयं सत्त्वसंशुद्धिः ज्ञानयोगव्यवस्थितिः दानं दमश्च यत्नश्च स्वाध्यायस्तप आर्जवम् अहिंसा सत्यमक्रोधः त्यागः शान्तिरपैशुनम् दया भूतेष्वलोलुप्त्वं मार्दवं ह्रीरचापलम् तेजक्षमा धृतिः शौचम् अद्रोहो नादिमानिता ഭവന്തി സമ്പദം ദേവീം അഭിജാതസ്യ ഭാരത. അപ്പോ 3 ശ്ലോകം ഒന്നിച്ചാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ 3 ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവിക പ്രകൃതി ഉള്ളവരുടെ സ്വഭാവങ്ങളാണ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം,
അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഈ 3 ശ്ലോകത്തിലൂടെ ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത് നമുക്ക്? ഈ ദൈവിക പ്രകൃതി ഉള്ളവരുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? 26 ഗുണങ്ങളാണ് ഇവിടെ ഭഗവാൻ എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നത്. നിർഭയത, ഓരോന്നോരോന്നും ശിലപ്രഭുപാദര് നമ്മുടെ ഭഗവത്ഗീത പുസ്തകത്തില് യഥാരൂപത്തില് വ്യക്തമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. നിർഭയത എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയം ഇല്ലാത്ത അവസ്ഥയാണ് അല്ലെ? അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും വ്യക്തമായിട്ട് ശിലപ്രഭുപാദർ ഇതൊക്കെ ആർക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്? ദാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് പറഞ്ഞിട്ടുള്ളതാണ്? ഗൃഹസ്ഥർക്ക് പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ? ഈ മനുഷ്യരെ 4 വർണ്ണങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഈ 4 വർണ്ണങ്ങള്? നമ്മള് നേരത്തെ ചാതുർവർണ്ണ്യം പറഞ്ഞത് കൂടാണ്ട് വേറെ 4 വർണ്ണങ്ങൾ കൂടെ ഉണ്ട് ഇല്ലേ? ബ്രഹ്മചര്യം, പിന്നെ ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ 4 വർണ്ണങ്ങളും കൂടെ ഉണ്ട്. അപ്പോ ഈ 4 വർണ്ണങ്ങളിൽ ഏതേത് ആൾക്കാർക്ക് ഏതൊക്കെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്, അതായത് ഈ 26 ഗുണങ്ങളും ആരിലുള്ളതാണ്? ദൈവിക പ്രകൃതി ഉള്ളവരിലുള്ളതാണ്. അപ്പൊ ദാനം എന്നുള്ള ആ ഒരു ഗുണം അത് ബ്രഹ്മചര്യത്തിൽ ഇരിക്കുന്ന ആൾക്കല്ല, ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവരാണ് ചെയ്യേണ്ടത്. കാരണം എന്തുകൊണ്ടാണ്? അവരാണ് സാമ്പത്തികമായ പുരോഗതിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവര് അല്ലെ? ബ്രാഹ്മണരായിട്ടുള്ള, അതായത് വേദങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്കാർ എന്താണ്? അവര് വരുമാനം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ദാനം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആത്മനിയന്ത്രണം, നമുക്ക് എല്ലാറ്റിനോടും ഒരു നിയന്ത്രണം അല്ലെ? എല്ലാ നമ്മുടെ എന്താ പറയാ, ഇന്ദ്രിയങ്ങൾക്ക് എല്ലാം ഒരു നിയന്ത്രണം ഉണ്ടാവണം. യത്നം ചെയ്യേണ്ടതും ഇതുപോലെ ഗൃഹസ്ഥരായിട്ടുള്ളവരാണ്. വേദപഠനം ആരാ നടത്തേണ്ടത്? ബ്രാഹ്മണരാണ് അല്ലെ? വേദപഠനം ബ്രാഹ്മണർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. തപസ്, പിന്നെ ലാളിത്യം. ലാളിത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ എല്ലാരും ബഹുമാനിക്കണം എന്നുള്ള ഒരു തോന്നലില്ലായ്മ അല്ലെ? അഹിംസ, സത്യം. അഹിംസ എന്താണ്? നമ്മൾ ആരെയും കൊല്ലാതിരിക്കുക എന്നുള്ളതല്ല, എല്ലാവരോടും കാരുണ്യം കാണിക്കുക, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് യഥാർത്ഥ അഹിംസ എന്ന് പറയുന്നത്. പിന്നെ സത്യം. സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ധൈര്യത്തെ, അതായത് ആർജവത്തോടു കൂടി യഥാർത്ഥ സത്യം പറയാനുള്ള ഒരു ഒരു എന്താ പറയാ, ആർജവം നമുക്ക് ഉണ്ടാവണം. അതായത് യഥാർത്ഥത്തിലുള്ള സത്യം, അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കണം, എന്നാൽ സത്യം പറയുകയും വേണം. ആ രീതിയിൽ സത്യം പറയാനുള്ള കഴിവുണ്ടാവും. പിന്നെ ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പിന്നീട് പഠിക്കും. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നു, കുറച്ച് കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ദൈവിക പ്രകൃതിയുള്ള ആളുകളുടെ ഗുണങ്ങളാണ്. ദംഭോദർഭോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥസമ്പദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പോ ഇവിടെ ദൈവികമായിട്ട് 26 ഗുണങ്ങളാണ് പറഞ്ഞത്. ദൈവിക പ്രകൃതി ഉള്ളവർക്ക് 26 ഗുണങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഭഗവാൻ എത്ര ഗുണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? ഗർവം, അഹങ്കാരം. ഇത് ഗുണങ്ങളാണോ? ശരിക്കും ഇത് ആസുരികമായിട്ടുള്ള ഗുണങ്ങളാണ്. പക്ഷെ ഇത് ഗുണം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഗുണമല്ല എന്നും പറയാൻ പറ്റില്ല അല്ലെ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു ഗുണമല്ല ഇതൊന്നും. ഗർവം കൊണ്ട് എന്താ സംഭവിക്കുക? നമുക്ക് എല്ലാരും എന്നെ ബഹുമാനിക്കണം, ഞാൻ ഒരു വലിയ സംഭവമാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാവും. പിന്നെ അഹങ്കാരം, സ്വന്തം കഴിവില്, സ്വന്തം പൊസിഷനില് ഒക്കെ അഹങ്കാരം ഉണ്ടാവും. അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. അജ്ഞാനത്തിലൂടെയാണ് ഇതൊക്കെ ഉണ്ടാവുന്നത് അല്ലെ? അജ്ഞാനം എന്താണ്? നമ്മൾ ആരാണെന്ന് അറിയാതിരിക്കുക, ഭഗവാൻ ആരാണെന്ന് അറിയാതിരിക്കുക, പിന്നെ ഈ ഇതുപോലെയുള്ള ശാസ്ത്രങ്ങളൊന്നും പഠിക്കാതിരിക്കുമ്പോഴാണ് ഈ അജ്ഞാനം ഉണ്ടാവുന്നത് അല്ലെ? അപ്പൊ അങ്ങനെയുള്ള അജ്ഞാനത്തിലൂടെ ഉണ്ടാവുന്നതാണ് ഈ ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങള്. അവരുടെ സ്വഭാവങ്ങൾ ഇത്രയാണ്: ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായാസുരീമതാം മാശുച സമ്പദം ദേവീം അഭിജാതോസി പാണ്ഡവ.
അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഇപ്പോ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പോ ആദ്യം പറഞ്ഞു 26 ഗുണങ്ങള് ദൈവിക പ്രകൃതി ഉള്ളവർക്കുണ്ട്, പിന്നെ ആസുരികമായുള്ള ആളുകളുടെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനിയിപ്പോ അർജുനോട് പറയാണ് അഭൗതിക ഗുണങ്ങൾ മുക്തി സാധനങ്ങളും. അതായത് അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മികമാണ് അല്ലെ? ഭൗതികമല്ലാത്തത് അതെന്താണ്? ആധ്യാത്മികമാണ്. അത് ആർക്കുള്ളതാണ്? ദൈവിക പ്രകൃതി ഉള്ളവർക്ക്. അങ്ങനെയുള്ള ഗുണങ്ങൾ എന്താണ്? മുക്തി സാധകങ്ങളാണ്. ആസുര ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ? ഗർവം, അഹങ്കാരം, വിദ്യാഭിമാനം, അതൊക്കെ എന്താണ്? ആസുര ഗുണങ്ങൾ എന്തിനാണ് ഉപകരിക്കുന്നത്? ബന്ധന കാരണങ്ങളാണ്. അതായത് ഈ ഭൗതിക ലോകത്ത് നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുക ആസുര ഗുണങ്ങള്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ടതില്ല. അപ്പോ അർജുനോട് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കുകയാണ്? നീ ദൈവിക ഗുണങ്ങളുള്ളവൻ തന്നെയാണ്, അതുകൊണ്ട് നീ വിഷമിക്കേണ്ടതില്ല. ആസുരിക പ്രകൃതി ഉള്ളവരെ കുറിച്ചും ദൈവിക പ്രകൃതി ഉള്ളവരെ കുറിച്ചും പറഞ്ഞു കൊടുത്തിട്ട് നീ ദൈവിക പ്രകൃതി ഉള്ളവനാണ്, അതുകൊണ്ട് നിനക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് ആര് പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ദൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശഃ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോ ഭഗവാനിവിടെ പറയാണ് ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ 2ൽ ഏതെങ്കിലും ഗുണത്തിൽ നമ്മൾ പെടും. അപ്പോ ഒരു ഗുണം ഇല്ലാതിരിക്കാൻ ആരെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഗുണം നമ്മളുടെ ഏതൊരു വ്യക്തിയും ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും എന്നാണ് പറയുന്നത്. അപ്പോ മനുഷ്യര് മാത്രമല്ല, എല്ലാ സൃഷ്ടികളും ഇതിൽ ഏതെങ്കിലും ഒരു ഗുണത്തിൽ പെടും. ആസുരം, ദൈവികം ഈ 2 വിഭാഗത്തിൽ ഒന്നിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. ഇനി ആസുരിക ഗുണമുള്ളവയെ പറ്റി വിവരിക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ആസുരിക ഗുണമുള്ളവർ എന്താ ചെയ്യാ? പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനവിദുരാസുരാഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോ എന്താണ് ആസുര പ്രകൃതിയുള്ളവർ ചെയ്യുന്നത്? അവർക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത് എന്ന് അവർക്ക് അറിഞ്ഞുകൂടാന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് വിശുദ്ധി ഇല്ല, നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടു തരം വിശുദ്ധി ഉണ്ടല്ലോ. ഒന്ന് ശാരീരികമായിട്ടുള്ള പരിശുദ്ധി, അതായത് നമുക്കറിയാം ഈ ഇല്ലുസിഡ് സെക്സ് ഒക്കെ എന്താണ്? നമ്മുടെ പരിശുദ്ധി ഇല്ലാണ്ട് ആക്കുന്ന കാര്യങ്ങളാണ് അല്ലെ? അപ്പൊ വിശുദ്ധി അവർക്കില്ല. പിന്നെയോ നല്ല പെരുമാറ്റം ഇല്ല, സത്യസന്ധത ഇല്ല. ഇതൊന്നും ഇല്ലാത്തവര് ആരാണെന്നാ പറയുന്നത്? ആസുരിക പ്രകൃതിയുള്ളവർ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ സമൂഹത്തിലെ കൂടുതൽ ആളുകളും ഈ ആസുരിക പ്രകൃതിയിലുള്ളവരായിട്ട് തന്നെ നമുക്ക് കാണാം അല്ലെ? അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം ഹിമന്യകാമഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ആസുരിക സ്വഭാവമുള്ളവർ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നത്? ഈ പ്രപഞ്ചം അസത്യമാണ്, അതായത് മിഥ്യയാണെന്ന് പറയും അല്ലെ? ജഗത് മിഥ്യ അങ്ങനെ പറയും. ആര്? ഈ ആസുരിക സ്വഭാവം ഉള്ളവര് പറയും ഈ പ്രപഞ്ചം മിഥ്യയാണ്. അത് മിഥ്യയാവാൻ തരണ്ടോ? നമുക്കറിയാം എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. നമ്മളിപ്പോ പഠിച്ചും കഴിഞ്ഞു. ഓരോ ഭഗവാൻ വിഭൂതി യോഗത്തിലും ഓരോന്നിനും ഭഗവാൻ പറഞ്ഞു തന്നു അല്ലെ? എല്ലാം ഭഗവാന്റെ അധീനതയിലാണ് ഈ ഭൗതിക പ്രകൃതി ഉള്ളത്. ഭഗവാന്റെ അധീനതയിലാണ് മായ ഉള്ളത് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒന്ന് അസത്യം അല്ലെങ്കിൽ ഇല്ലാത്ത ഒന്ന് മിഥ്യ ആവാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. അപ്പോ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളത് എല്ലാം എന്താണ്? സ്വയം പൂർണ്ണങ്ങളാണ്. കാരണം ഭഗവാൻ പരിപൂർണനാണ്. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതും പൂർണ്ണമായിട്ടുള്ളതാണ്. നമുക്കറിയാം ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അപ്പോ ഭഗവാനിൽ നിന്ന് വരുന്നതൊക്കെ എന്താണ്? പൂർണ്ണങ്ങളാണ് അല്ലെ? അതൊരിക്കലും എന്താവില്ല? അസത്യമാവില്ല, മിഥ്യ ആവില്ല. പക്ഷേ ആസുരിക പ്രകൃതി ഉള്ളവര് അവർക്ക് ഏത് സ്വഭാവം ഉണ്ടവര്? ഗർവമുണ്ട്, അഹങ്കാരമുണ്ട്, പിന്നെ മിഥ്യാഹങ്കാരം,
ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളവർക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? സത്യം മനസ്സിലാക്കാൻ സാധിക്കില്ല. അവര് അജ്ഞാനത്താൽ മൂടപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആ അജ്ഞാനത്തിൽ ഇരുന്നു കൊണ്ടാണ് അവർ ഓരോന്നിനെയും നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അടിസ്ഥാനരഹിതമാണ്. ഈ ഭൗതിക പ്രകൃതി പറയുന്നത് അടിസ്ഥാനരഹിതവും അതിന് നിയന്താവായൊരു ഭഗവാൻ ഇല്ല എന്നും അവര് പറയുന്നു. അപ്പൊ ഇതിനാരും നിയന്ത്രിക്കാൻ ആരുമില്ല, നമുക്ക് തോന്നിയതുപോലെയൊക്കെ ചെയ്യാൻ സാധിക്കും, അതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല എന്ന് വിചാരിക്കുന്നവരാണ് ആര്? ആസുരിക പ്രകൃതികള്. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പോ നമ്മുടെ ഉള്ളിലുള്ള, അതായത് ഓരോരുത്തരുടെ ഉള്ളിലുള്ള കാമവികാരങ്ങൾ മാത്രമാണ് ഇതിന്റെ ഉത്പത്തിക്ക്, ഇതിന്റെ സൃഷ്ടിക്ക് കാരണമാവുന്നത്. മറ്റൊരു കാരണവും ഇല്ല എന്ന് ആര് കരുതുന്നു? ആസുരിക പ്രകൃതിയുള്ളവര് കരുതുന്നു. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണഃ ക്ഷയായ ജഗദോഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പോ ഇങ്ങനെ, അതായത് ആരും നിയന്ത്രിക്കാനില്ല, നമുക്ക് തോന്നിയതുപോലെയൊക്കെ ചെയ്യാം, നമ്മളുടെ കഴിവാണ്, അല്ലെങ്കിൽ എന്റെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത്, എന്റെ കഴിവ് കൊണ്ട് നമുക്ക് ഇന്നതൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു മിഥ്യാഹങ്കാരം, അതായത് ആ ഒരു ജ്ഞാനമില്ലായ്മ, യഥാർത്ഥ ജ്ഞാനമില്ലായ്മ കാരണം ഇവരെന്താ ചെയ്യുന്നത്? സ്വയം നഷ്ടപ്പെട്ടവരും ആസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അണ്വായുധങ്ങൾ പോലെയുള്ള ഇതൊക്കെ ഉണ്ടാക്കി എല്ലാം നശിപ്പിക്കാൻ, എല്ലാ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു എന്നാണ് പറയുന്നത് ഈ ആസുരിക സ്വഭാവമുള്ളവര്. അപ്പൊ അവര് ഈ ചെയ്യുന്നത് ഒരാൾക്കും നന്മയ്ക്ക് വേണ്ടിയല്ല, അല്ലെ? എല്ലാവർക്കും നാശം മാത്രമേ ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് ഉണ്ടാവുള്ളൂ. ആർക്കും നന്മ ഉണ്ടാക്കാൻ ഈ ആസുരിക സ്വഭാവികൾക്ക് സാധിക്കില്ല. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിതാഃ മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? അടക്കാനാവാത്ത കാമം മൂലം ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായി അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടമായി. എന്താണ് ക്ഷണികമായത്? നശ്വരമായതാണ്, അല്ലെ? അത് ഈ ഭൗതികമായ ഐശ്വര്യങ്ങളല്ലേ? ഇവിടെയുള്ള ഐശ്വര്യങ്ങളും അതുപോലെയുള്ള നമ്മുടെ ഈ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്? ക്ഷണികമായിട്ടുള്ള ഐശ്വര്യമാണ്. അപ്പൊ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഇതിനൊന്നും റിസൾട്ട് ഇല്ല, അല്ലെ? ആരും നമ്മളെ നിയന്ത്രിക്കാനില്ല, നമുക്ക് എന്തും ചെയ്യാം. അപ്പൊ എന്ത് തെറ്റ് ചെയ്താലും നമുക്കൊരു പ്രശ്നവും വരില്ല. ഫ്യൂച്ചറിലോ ആയിട്ട് മരിച്ച ശേഷം ആവട്ടെ നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല എന്ന് കരുതി അവർ എന്ത് ചെയ്യുന്നു? തോന്നിയതുപോലെ വൃത്തിഹീനമായ നമുക്ക് എന്തും ചെയ്യാം. ആ സമയത്ത് അവർക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യും, അല്ലെ? അത് ശരിയോ തെറ്റോ ഒന്നും ചിന്തിക്കാതെ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യും. ഇവിടെ ദക്ഷ പ്രജാപതിയുടെ ഒരു സ്റ്റോറിയാണ് ഇവിടെ പറയുന്നത്. ഇത് ദക്ഷ പ്രജാപതിയാണ്. ദക്ഷ പ്രജാപതി നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെ? ആരാണ് ദക്ഷ പ്രജാപതി? ആർക്കെങ്കിലും അറിയോ? ഹരേ കൃഷ്ണ. ദക്ഷ പ്രജാപതി ആരുടെ മകനാണ്? ബ്രഹ്മാവിന്റെ മകനാണ് ദക്ഷ പ്രജാപതി. ഇപ്പോ ദക്ഷ പ്രജാപതി സതീദേവിയുടെ, നമുക്ക് അറിയാം, മഹാദേവന്റെ ഭാര്യയായിട്ടുള്ള സതീദേവിയുടെ അച്ഛനാണ്, അല്ലെ? സതീദേവി ശിവനെ വിവാഹം കഴിക്കുന്ന സമയത്ത് സതീദേവി ശരിക്കും ആരാണ്? ദുർഗ തന്നെയാണ്, അല്ലെ? ദുർഗയാണ് ശരിക്കും സദാശിവന്റെ ഭാര്യ തന്നെയാണ് ആര്? സതീദേവി. അപ്പൊ അങ്ങനെയുള്ള സതീദേവി ദക്ഷ പ്രജാപതിയുടെ മകളായിട്ട് ജനിച്ച് ശിവനെ വിവാഹം കഴിക്കണം എന്ന് പറയുമ്പോ ആർക്ക് സമ്മതമില്ല? അത് ദക്ഷ പ്രജാപതിക്ക് സമ്മതമില്ല. അദ്ദേഹം എന്താ നോക്കുന്നത്? ശിവന്റെ ആകാരം എന്താണ്? കഴുത്തിലൊരു പാമ്പ്, അരയിലാണെങ്കിൽ ഒരു നേരാമണ്ണ ഒരു ഡ്രസ് ഇല്ല, അല്ലെ? ഒരു പുലിത്തോല, മാൻതോല, അങ്ങനെ എന്തോ ആണ്, അല്ലെ? ഡ്രസ് ഇരിക്കുന്നത്, നേരെ ചൊവ്വേ ഡ്രസ് ചെയ്യുന്നില്ല, വീടില്ല, പിന്നെ ആഭരണങ്ങളൊന്നുമില്ല, നെറ്റിയിലാണെങ്കിൽ ശവശരീരം കത്തിച്ച ഭസ്മാണ് പൂശുന്നത്. അപ്പൊ
ഇങ്ങനെയുള്ള ഒരാളിനെ ആരായിട്ട് ഒരു നല്ലൊരു വ്യക്തിയായിട്ട് ആര് കാണുന്നില്ല, ദക്ഷ പ്രജാപതി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശിവനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത് മകൾ, അതായത് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയാണ് സതീദേവി. ആ പുത്രിനെ ശിവന് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോ ബ്രഹ്മാവ് ദക്ഷന്റെ അച്ഛനാണ് അല്ലെ. ആ ബ്രഹ്മാവിന്റെ നിർബന്ധപ്രകാരമാണ് ഈ വിവാഹം നടത്തി കൊടുക്കുന്നത്. പക്ഷെ ഒട്ടും ഇഷ്ടമില്ലാതെയാണ് നടത്തി കൊടുക്കുന്നത്. അങ്ങനെ നടത്തി കൊടുത്തെങ്കിലും ഒരു യജ്ഞത്തില് ശിവൻ ആരാണ്? ത്രിമൂർത്തികളിൽ ഒരാളാണ് അല്ലെ. അവരൊക്കെ എന്താണ്? യജ്ഞത്തിന് ഹാജരാകുന്നവരാണ്. അതായത് ശിവൻ, ബ്രഹ്മാവ്, വിഷ്ണു, ഇവര് 3 പേരും ഹാജരായിട്ടുള്ള ഒരു യജ്ഞം ദക്ഷ പ്രജാപതി നടത്തുമ്പോ അദ്ദേഹം വേദിയിലേക്ക് വരുമ്പോ ആരും എഴുന്നേറ്റ് നിന്നില്ല, ശിവൻ എണീറ്റ് നിന്നില്ല. എന്തുകൊണ്ടാണ്? ശിവൻ എണീറ്റ് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ശിവൻ ഈ ത്രിമൂർത്തികളിൽ ഒരാളാണ് അല്ലെ. പക്ഷെ അദ്ദേഹം എന്റെ മരുമകനാണ് എന്നുള്ള ആ ഒരു ബോധത്തിലാണ് ഇദ്ദേഹം ശിവൻ റെസ്പെക്ട് ചെയ്യണം എന്നെന്ന് ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് ഉണ്ടായില്ല. ശിവൻ റെസ്പെക്ട് ചെയ്തില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് ശിവനെ അപമാനിക്കാൻ തുടങ്ങി. ശിവനെ എല്ലാ കുറ്റങ്ങളും ഇങ്ങനെ നല്ല ഡ്രസ്സ് ചെയ്യാത്തവനാണ്, ശവത്തിന്റെ ഭസ്മം പൂശിയിട്ടുള്ള ആളാണ്, പിന്നെ ഭൗതികമായ ഒന്നും ഒരു ഐശ്വര്യവും ഇല്ല, കഴുത്തിൽ പാമ്പണിഞ്ഞിട്ടാണ് ഇരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അപമാനിക്കാൻ തുടങ്ങി. അവസാനം എന്താണ് നന്ദിയും ഒക്കെ ആയിട്ട് ഒരു വഴക്ക് തന്നെ വന്നു. അപ്പൊ ശിവനാണെങ്കിൽ ഒന്നും ഒരക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാ വെച്ചാൽ വൈഷ്ണവരെന്താണ് എന്തൊക്കെ കേട്ടാലും നമ്മൾ പഠിച്ചു നമ്മളെ വൈഷ്ണവരുടെ ക്വാളിറ്റീസ് അല്ലെ. അവര് സൈലന്റ് ആയിട്ട് ഇരിക്കുകയുള്ളൂ, ടോളറൻസോട് കൂടി ഇരിക്കുകയുള്ളൂ വൈഷ്ണവരായിട്ടുള്ളവര്. അപ്പൊ അങ്ങനെ ശിവനെ അപമാനിക്കുകയും ശിവൻ അവിടെ നിന്ന് പോവാൻ, അതായത് യജ്ഞശിഷ്ടം ശിവന് കൊടുക്കാൻ പാടില്ല എന്നൊരു ശാപവും കൊടുത്തു ദക്ഷൻ. അങ്ങനെ ശിവൻ അവിടുന്ന് പോവുകയുണ്ടായി. അവിടുന്ന് പോയി കഴിഞ്ഞ് പിന്നീട് ആ യാഗം എങ്ങനെയൊക്കെയോ പൂർത്തീകരിച്ചു ഈ ചെയ്തത്. പിന്നീട് ഒരു യജ്ഞം നടത്തുമ്പോ ശിവന് കൊടുക്കാതെയാണ്, അതായത് ശിവന് യജ്ഞശിഷ്ടം കൊടുക്കാതെ ഒരു യാഗവും പൂർത്തീകരിക്കാൻ സാധിക്കില്ല. എല്ലാ ദേവന്മാർക്കും അവരവരുടെ വിഹിതങ്ങൾ കൊടുക്കണം എന്നാണ്. അപ്പൊ ശിവൻ ഈ യജ്ഞശിഷ്ടം ഇല്ലാതെ ഒരു യജ്ഞം നടത്താൻ, വലിയ ഒരു യജ്ഞം എല്ലാവരെയും ദേവന്മാരെയൊക്കെ ക്ഷണിച്ചു വരുത്തിയിട്ടാണ് ദക്ഷൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോ ആരെ ക്ഷണിച്ചില്ല? സതീദേവിനെയും ശിവനെയും ക്ഷണിച്ചില്ല. അപ്പോ ദേവലോകത്തിരുന്ന്, അതായത് ഈ ശിവലോകത്തിരുന്നിട്ട് സതീദേവി കാണുകയാണ്. എല്ലാരും വിമാനത്തിലെ എല്ലാ ദേവന്മാരും ഭാര്യമാരും അതുപോലെ സതീദേവിയുടെ കുറെ സിസ്റ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ നല്ല നല്ല വേഷവും ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞ് ആ യജ്ഞത്തിന് പങ്കെടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ സതി ശിവനോട് ചോദിക്കും, നമുക്കും പോവാം, നമ്മളെ അച്ഛൻ നടത്തുന്ന യാഗമല്ലേ, നമുക്ക് പോകുന്നതിന് തെറ്റില്ലല്ലോ, നമ്മൾ ക്ഷണിച്ചിട്ടേ പോകാവുള്ളൂ എന്നില്ലല്ലോ, നമുക്ക് എന്തായാലും പോകാം എന്ന് പറഞ്ഞപ്പോ ശിവൻ പറഞ്ഞു, ഇല്ല, പോയി കഴിഞ്ഞാൽ നിന്നെ അപമാനിക്കും അവര്, അതുകൊണ്ട് നീ പോകണ്ട, ക്ഷണിക്കാത്തടത്ത് പോകണ്ട. അല്ല, ക്ഷണിച്ചില്ലെങ്കിലും ഇപ്പൊ ബന്ധുക്കളുടെ അടുത്ത് സുഹൃത്തുക്കളുടെ അടുത്തും ക്ഷണിച്ചില്ലെങ്കിലും നമുക്ക് പോകാലോ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണങ്ങൾ പറഞ്ഞ് അവസാനം സതീദേവിക്ക് ഒട്ടും ക്ഷമയില്ലാണ്ടായി. അപ്പൊ അങ്ങനെ ശിവൻ അത്ര സമ്മതം കൊടുക്കാതിരുന്നിട്ട് പോലും സതീദേവി ആ യാഗത്തിന് പോവണ്ടായി. അപ്പൊ സതീദേവി പോകുമ്പോൾ ശിവന്റെ കൂടെ ആരാ ഉണ്ടാവുക? ഭൂതഗണങ്ങളുണ്ട് അല്ലെ. ഭൂതഗണങ്ങളും നന്ദികേശനും അവരൊക്കെ എന്താണ് സതീദേവി എന്താ അമ്മയെ പോലെയാണ് അവർ കരുതുന്നത്. അപ്പൊ ആ സതീദേവി പോയപ്പോ അവരുടെ കൂടെ ആരും പോയി? ഈ ഭൂതഗണങ്ങളും നന്ദികേശനും ഒക്കെ പോയി ഈ യജ്ഞം നടക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ ചെന്നപ്പോ ആരും സതീദേവിനെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ദക്ഷ പ്രജാപതിക്ക് ഇത് ഇഷ്ടമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോ വേദിയിൽ നോക്കുമ്പോ ശിവന് വെക്കാണ്ടാണ് യജ്ഞശിഷ്ടം, ശിവന് കൊടുക്കുന്നില്ല. അപ്പൊ അത് കണ്ടപ്പോ ആർക്ക് ദേഷ്യം വന്നു? സതീദേവിക്ക്. അപ്പൊ അതെന്തുകൊണ്ടാ അങ്ങനെ ചെയ്യുന്നത്? ശിവൻ ത്രിമൂർത്തികളിൽ ഒരാളാണ്. അപ്പോ ശിവന് കൊടുക്കേണ്ടത് ശിവന് കൊടുക്കണ്ടേ? അപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ സംസാരമായി. അപ്പോ ശിവനെ അപമാനിക്കാൻ തുടങ്ങി ആര്? ദക്ഷ പ്രജാപതി. അപ്പോ ഈ സതീദേവിനെ ശിവൻ എങ്ങനെയാ വിളിക്കുന്നത് എന്ന് വെച്ചാൽ ദാക്ഷായണി എന്നാണ്. അതായത് ദക്ഷന്റെ പുത്രി എന്നുള്ളൊരു രീതിയിലാണ് സ്നേഹത്തോടെ സതീനെ വിളിക്കാറുള്ളത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഒരുപാട് ശിവനെ അപമാനിച്ചപ്പോ സതീദേവിക്ക് തിരിച്ച് ശിവന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. കാരണം ശിവനോട് എതിർത്തിട്ടാണ് അച്ഛന്റെ അടുത്തേക്ക് പറഞ്ഞു വന്നത് അല്ലെ. ഇപ്പൊ ഇവിടുന്ന് അപമാനിതയായിട്ട് തിരിച്ചു പോകാൻ ആർക്ക് താല്പര്യം ഉണ്ടായില്ല? സതീദേവിക്ക് താല്പര്യം ഉണ്ടായില്ല. സതി സ്വന്തം യോഗ ബലത്തോടു കൂടി ഒരു അഗ്നി ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് സതീദേവി ആ ശരീരം നശിപ്പിക്കുന്നത്. അതായത് ഈ ദക്ഷന്റെ പുത്രി എന്നുള്ള ആ ഒരു ഇതിൽ ഇനി എനിക്ക് ഈ ശരീരം വേണ്ട, അത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു ശരീരം എനിക്ക് വേണ്ട എന്ന ഒരു തീരുമാനത്തോടു കൂടിയാണ് സതീദേവി ആ ശരീരം ഉപേക്ഷിക്കുന്നത്. അങ്ങനെ സതീദേവി ശരീരം ഉപേക്ഷിച്ചപ്പോ
ആർക്ക് കോപം വന്നു? ശിവന് കോപം വന്നു. ശിവൻ വളരെ ദേഷ്യത്തിലായി. ശിവന്റെ ജടയിൽ നിന്നൊരു അസുരൻ വന്നു. ആ അസുരൻ വന്ന് ഈ യജ്ഞമൊക്കെ നശിപ്പിച്ച് ഇവിടെ നല്ലൊരു യുദ്ധം തന്നെ ഉണ്ടാവുന്നുണ്ട് അവിടെ. അങ്ങനെ ദക്ഷ പ്രജാപതിയുടെ തല പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ തല ഇല്ലാതെയാവുന്നു ആ ഒരു യുദ്ധത്തില്. ഒടുവിൽ എല്ലാ യജ്ഞം പകുതിയായി മുറിഞ്ഞു നിന്നു അല്ലെ. അങ്ങനെ മുറിഞ്ഞു നിന്നപ്പോ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും പോയി ശിവന്റെ അടുത്ത് പോയി ശിവനെ സ്തുതിച്ച് ശിവനെ സംതൃപ്തനാക്കി, ശാന്തനാക്കി. എന്നിട്ട് ദക്ഷ പ്രജാപതിക്ക് ജീവൻ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവര് തമ്മിൽ സംസാരമായപ്പോൾ ദക്ഷ പ്രജാപതി ആരാണ്? ആസുരിക സ്വഭാവത്തിലാണ് അദ്ദേഹം ഈ ഉള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തു വെച്ചത് അല്ലെ. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു നഷ്ടപ്പെട്ട ശിരസ് തിരിച്ചു കൊടുക്കാതെ ഒരു ആടിന്റെ തലയാണ് വെച്ചു കൊടുക്കുന്നത്. ഈ ആടിന്റെ തല കിട്ടിയതിന് ശേഷം എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന്റെ അഹങ്കാരം മാറി. അദ്ദേഹത്തിന് ശിവനെ മനസ്സിലായി. എല്ലാം മനസ്സിലാക്കാനും യഥാർത്ഥ ബുദ്ധി അയാൾക്ക് തിരിച്ചു കിട്ടിയാല് ആ യാഗം നേരെ വിധിക്കുക. അതായത് ശിവന് യജ്ഞശിഷ്ടം കൊടുത്തുകൊണ്ട് തന്നെ ആ യാഗം കംപ്ലീറ്റ് ചെയ്യണ്ടായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന് ഭക്തനായിരിക്കാനുള്ള അനുഗ്രഹവും ദേവന്മാരെല്ലാരും കൊടുക്കണ്ടായി. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. ആരെക്കുറിച്ചാണ് ഇപ്പൊ നമ്മൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആസുരിക സ്വഭാവമുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവരെന്താണ് കരുതുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോ ഈ ആസുരിക സ്വഭാവമുള്ളവർ എന്താണ് കരുതുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുകയാണ് നമ്മുടെ യഥാർത്ഥ ജോലി. അതായത് അതിനാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് ഇരിക്കുന്നത്. നമുക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതാവസാനം വരെ അവരെന്താ ചെയ്യുന്നത്? ഒന്ന് കഴിഞ്ഞ ഒന്ന് ഓരോരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ. ഒരിക്കലും മനസ്സെന്താണ്? ഒരാഗ്രഹം നമ്മുടെ ഉള്ളിൽ വന്നു, ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഇനി എനിക്ക് ഒന്നും വേണ്ടാന്നുള്ള ചിന്തിക്കുവോ? മനസ്സത് ചിന്തിക്കില്ല. മനസ്സ് അടുത്ത ആഗ്രഹമായി. അപ്പൊ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ കിട്ടിയതിനോട് വലിയ താല്പര്യം, കിട്ടുന്നത് വരെയേ നമുക്ക് അതിനോട് താല്പര്യമുള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി കിട്ടാത്തതിന് വേണ്ടി വീണ്ടും വീണ്ടും വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ജീവിതകാലം മുഴുവനും അളവറ്റ വ്യാകുലതയോടെ കൂടേണ്ടതായും വരുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ആയുഷ്കാലം മുഴുവനും നമ്മൾ ഈ വ്യാകുലത, ഈ ടെൻഷനോട് കൂടി തന്നെ ജീവിക്കേണ്ടി വരുന്നു ഭൗതികമായ ആഗ്രഹങ്ങൾ കാരണം. ഇങ്ങനെ അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി. കാമക്രോധങ്ങൾ എന്താണ്? ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുമ്പോൾ ക്രോധമായി മാറുന്നു അല്ലെ. സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അതായത് നേരായ വഴിക്ക് വേണമെന്നില്ല. അപ്പോ എന്റെ ആഗ്രഹം പൂർത്തീകരിക്കണം, അതിനുവേണ്ടി അന്യായമായ വഴി ആയാലും, ഇപ്പൊ മോഷണം ആവട്ടെ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പ്രവൃത്തി ആവട്ടെ, ചീത്ത പ്രവൃത്തി ചെയ്തിട്ടായാലും എനിക്ക് ധനം സമ്പാദിക്കണം, എന്റെ ആഗ്രഹം നടത്തിയെടുക്കണം എന്നുള്ള ആഗ്രഹമാണ് ആർക്കുള്ളത്? അതിനുള്ള പരിശ്രമമാണ് ആർക്കുള്ളത്? ആസുരിക സ്വഭാവികൾക്ക്. ഇവിടെ നമുക്കൊരു ചെറിയൊരു സ്റ്റോറി കാണാം. കംസൻ ദേവകിയെ കൊല്ലാൻ നോക്കുന്ന, അതായത് ദേവകിയുടെയും വസുദേവരുടെയും വിവാഹ സമയത്ത് ഈ ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ കൊല്ലും എന്ന അശരീരി കേട്ടപ്പോ ആ സമയത്ത്, അതുവരെ കംസൻ സഹോദരിയോട് ഭയങ്കര സ്നേഹവും നല്ല രീതിയിൽ അവരെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തേര് തെളിച്ചോണ്ട് പോവുമായിരുന്നു. അപ്പോഴാണ് ഈ അശരീരി കേട്ടത്. ആ കേട്ട മാത്രയിൽ തന്നെ ദേവകിയെ കൊല്ലാൻ മുടിക്കുത്തിൽ പിടിച്ച് കൊല്ലാൻ വാളോങ്ങി നിൽക്കുന്ന ഒരു പിക്ചറാണിത്. ഇതാണ് ആരുടെ സ്വഭാവം എന്ന് പറയുന്നത്? ആസുരിക പ്രകൃതി ഉള്ളവരുടെ സ്വഭാവം ഇതുപോലെയാണ്. നമ്മള് ആരോടാണ്, എങ്ങനെയാണ്? സ്ത്രീയാണ്, സഹോദരിയാണ്, സംരക്ഷിക്കപ്പെടേണ്ടവളാണ് അല്ലെ. ആ ഒരു തോന്നൽ ആർക്ക് വരുന്നില്ല? അപ്പോ കംസന് വരുന്നില്ല. അദ്ദേഹം കൊല്ലാനോങ്ങാണ്. അതായത് എന്റെ അനിയത്തി ഒരിക്കലും ഒരു ഏട്ടൻ കൊല്ലാൻ പാടില്ല അല്ലെ. എന്തൊക്കെ തന്നെ ആയാലും 8ാമത്തെ പുത്രനല്ലേ വധിക്കുമെന്ന് പറയുന്നുള്ളൂ. പക്ഷെ അത് സഹോദരിയെ വധിച്ച് ആവണ്ടല്ലോ. ആ ഒരു ചിന്ത, ആ ഒരു സദ്ബുദ്ധി ആർക്ക് വരുന്നില്ല? ആസുരിക പ്രകൃതി ഉള്ളവർക്ക് വരുന്നില്ല. അവരുടെ സംരക്ഷണമാണ് അവർ ചിന്തിക്കുന്നുള്ളൂ. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയും ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടിക്കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്,
എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോ ഇവിടെ ആസുരിക സ്വഭാവികളെ കുറിച്ച് എന്താ പറയുന്നത്? അവരിങ്ങനെ വിചാരിക്കുകയാണ്, എനിക്ക് ഒരുപാട് ധനമുണ്ട്, ഞാൻ ഇനിയും ഓരോ പ്ലാൻ ഉണ്ട്, എനിക്ക് ഇനിയും പൈസ ഉണ്ടാക്കും ഞാൻ. പിന്നെയോ ഇത്രയും ധനം എനിക്ക് ഇപ്പോൾ ഉള്ളത്, ഭാവിയിൽ ഇനി കൂടി ഞാൻ ഒരു വലിയൊരു മില്യണർ ആവും. അപ്പൊ ശത്രുക്കൾ ഉണ്ടാവും അല്ലെ? നമ്മൾക്ക് എങ്ങനെയാണ് നേരായ വഴിക്ക് എല്ലാം സമ്പാദിക്കാൻ സാധിക്കില്ല. സമ്പാദ്യത്തോട് ആർത്തി വന്നു കഴിഞ്ഞാൽ, അതായത് പണത്തോട് ആർത്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യാ? നമ്മൾ ഒരു ബന്ധങ്ങൾക്കും നമ്മൾ വാല്യൂ ചെയ്യില്ല, നമ്മള് ഒന്നിനും റെസ്പെക്ട് കൊടുക്കില്ല അല്ലെ? നമ്മൾ ഏത് വഴിക്കും പണം ഉണ്ടാക്കുക ചെയ്യാം. പണത്തോട് ആർത്തി മൂത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് യഥാർത്ഥത്തിൽ ഒരു നല്ല വ്യക്തിയായിട്ട് ഇരിക്കാൻ സാധിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ശത്രുത വരും അല്ലെ? അയാൾ എന്റെ ശത്രുവാണ്. അപ്പൊ ഈ ശത്രുക്കളെ കൊല്ലാനുള്ള ഒരു ടെൻഡൻസി ആർക്കുണ്ടാവും? നമ്മൾ കണ്ടു കംസൻ സഹോദരിയെ കൊല്ലാൻ ശ്രമിക്കുന്നത് അല്ലെ? അതുപോലെ കൊല്ലാനുള്ള ഒരു ടെൻഡൻസി ആർക്കുണ്ടാവും? ആസുരിക സ്വഭാവികൾക്ക് ഉണ്ടാവും. പിന്നെ ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. അപ്പോ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്? അടുത്ത ആളെ കൊല്ലാനുള്ള പദ്ധതി ഇടാൻ തുടങ്ങും. അപ്പോ ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. എല്ലാറ്റിനും ഞാനാണ് ഉടമ, ഞാൻ സുഖിയാണ്, എനിക്ക് സദാ സുഖമായിട്ട് ഇരിക്കേണ്ട ആളാണ് ഞാൻ എല്ലാത്തിനും നല്ല ഐശ്വര്യത്തോടു കൂടി ഇരിക്കണം, ഇതെല്ലാം എന്റേതാണ്. പിന്നെയോ എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ് ഞാൻ. അതായത് ഞാനാണ് എല്ലാം തികഞ്ഞവൻ. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് രാവണൻ അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങനെയുള്ളവരിലെല്ലാം ഉള്ളതാണ്. എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. അതായത് ഞാൻ അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്നാണ്, എനിക്ക് നല്ല നല്ല ബന്ധുക്കളുണ്ട്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായ ആരുണ്ട്? ഞാനാണ് ഏറ്റവും സന്തോഷമായിട്ട് ഇരിക്കേണ്ട ആളല്ലേ? കാരണം ഞാൻ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ആളാണ്. നല്ല ബന്ധുക്കളുണ്ട് എനിക്ക് നല്ല ശക്തിയുണ്ട്, കഴിവുണ്ട്. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. അതായത് ഈ യാഗങ്ങൾ അനുഷ്ഠിക്കുകയും ദാനം ചെയ്യുകയും സന്തോഷിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. ഇവരൊക്കെ ഇതാണ് ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത് അല്ലെ? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഇതൊക്കെ അവർ ചിന്തിച്ചിട്ട് അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അതായത് ജ്ഞാനമില്ലാതിരിക്കുന്ന അവസ്ഥയിലേക്കാണ് അവര് പോകുന്നത്. ഇവിടെ നമുക്ക് ദ്രൗപദി വസ്ത്രാക്ഷേപം കാണാൻ സാധിക്കും. ഇതൊക്കെ ചെയ്തത് ആരാണ്? ദുര്യോധനാദികളാണ് അല്ലെ? ദുര്യോധനാദികളാണ്. അതായത് കുലസ്ത്രീയാണ് ആര്? വീട്ടിലെ മരുമകളാണ് ആര്? ദ്രൗപദി അല്ലെ? കുലസ്ത്രീ ആയിട്ടുള്ള ഒരു അത്രയും റെസ്പെക്ട് ചെയ്യേണ്ട ആളാണ് ദ്രൗപദി. ഇവരുടെയൊക്കെ ചേട്ടത്തിയമ്മയായിട്ടാണ് വരിക. അതായത് ചേട്ടന്മാരാണ് പാണ്ഡവന്മാരല്ലേ? അപ്പൊ അവരുടെ ചേട്ടത്തിയമ്മയായിട്ടാണ് ദ്രൗപദി വരുന്നത്. എന്നിട്ടും അവർക്ക് ആ ഒരു റെസ്പെക്റ്റോ ഒന്നും കൊടുത്തില്ല. അവര് നമ്മുടെ രാജസഭയിൽ വെച്ചാണ് ദ്രൗപദി അപമാനിക്കപ്പെടുന്നത്. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ദ്രോണാചാര്യരും ഭീഷ്മാചാര്യരും എല്ലാവരും ഉണ്ടായിരുന്നു അല്ലെ? എന്നിട്ടും ആരും അതിനെ തടഞ്ഞില്ല. ആരാണ് അവസാനം രക്ഷിച്ചത്? ആരാണ്? ഭഗവാൻ സ്വയം വന്ന് രക്ഷിക്കുക ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആസുരിക പ്രകൃതി ഉള്ളവരുടെ സ്വഭാവങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് കാണിച്ചതാണത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഃ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയസുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പോ എന്താണ് പറയുന്നത്? ഇങ്ങനെ പലവിധം ആകാംക്ഷയിൽപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു അല്ലെ? ഈ ആസുരിക പ്രവൃത്തി ചെയ്യുന്ന ആസുരികമായ സ്വഭാവം ഉള്ളവരുടെ പ്രവൃത്തികളെ കുറിച്ച് ഒരുപാടായി നമ്മളിപ്പോ പറയുന്നത്. അപ്പൊ അങ്ങനെ പലവിധം ആകാംക്ഷയിൽപ്പെട്ട് പലവിധം ആഗ്രഹങ്ങളും ആകാംക്ഷയൊക്കെ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവര് ഇന്ദ്രിയസുഖങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ അതിൽ അത്യാസക്തരായി അവർ നരകത്തിൽ പോയി വീഴുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആസുരിക സ്വഭാവമുള്ളവർക്ക് എവിടെയാണ് എത്തപ്പെടാൻ പറ്റുക? നരകത്തിലാണ് എത്തപ്പെടാൻ പറ്റുക. ഇവിടെ ശിശുപാലനെ കുറിച്ചാണ് കാണിക്കുന്നത്. ശിശുപാലൻ ഭഗവാന്റെ തന്നെ ഒരു ബന്ധുവാണ്. ഭഗവാന്റെ ബന്ധു എനിക്ക് ഓർമ്മയില്ല, ഒരു അടുത്ത ബന്ധുവാണ്. അപ്പോ ഈ ശിശുപാലൻ ജനിക്കുമ്പോ അദ്ദേഹത്തിന് ഒരു പെക്യൂലിയർ ആയിട്ട് 4 കൈകളും 4 കാല് 3 കണ്ണ് ഇങ്ങനെയൊക്കെ ഒരു പെക്യൂലിയർ ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോ ഒരു സന്യാസി വര്യൻ
ശിശുപാലന്റെ അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു, ശിശുപാലന്റെ ഈ വികൃതമായിട്ടുള്ള ഈ രൂപം എങ്ങനെയാണോ നോർമൽ ആയിട്ട് വരുന്നത്, അതായത് ആരുടെ കയ്യിൽ എടുക്കുമ്പോഴാണോ അവൻ നോർമൽ ആയിട്ട് വരുന്നത്, ആ വ്യക്തിയാൽ ഇവൻ കൊല്ലപ്പെടും എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഒരു സാധാരണ ശിശുവായിട്ട് ആരെടുത്താലാണോ ശിശുപാലൻ മാറുന്നത്, ആ ആളിന്റെ കൈകൊണ്ടാണ് ഇവൻ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അങ്ങനെ ഇവരെന്ത് ചെയ്യും, എല്ലാ വന്നവരുടെ അടുത്തൊക്കെ ഈ കുട്ടീനെ കൊടുക്കും. അപ്പൊ അവസാനം ഭഗവാന്റെ കയ്യില്, ശ്രീകൃഷ്ണൻ അവിടെ വന്നപ്പോ ഭഗവാന്റെ കയ്യില് കുട്ടിയെ കൊടുത്തപ്പോ ശിശുപാലൻ സാധാരണ കുട്ടിയായി വന്നു. അതായത് 2 കൈയും 2 കണ്ണുകളും 2 കാലുകളും ഒക്കെയുള്ള ഒരു സാധാരണ കുട്ടിയായിട്ട് വന്നു. അപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ഇവൻ ഭഗവാനാൽ കൊല്ലപ്പെടാൻ പോകുന്ന കുട്ടിയാണ് എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു അമ്മയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ അല്ലെ, സ്വന്തം കുട്ടീനെ പ്രൊട്ടക്ട് ചെയ്യാന്ന്. എന്നാലും ആ അമ്മ വളരെ മാന്യമായിട്ടാണ് ഭഗവാനോട് ചോദിച്ചത്. ഇവന്റെ 100 തെറ്റുകൾ വരെ ക്ഷമിക്കണേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവന്റെ എല്ലാ തെറ്റും ക്ഷമിക്കണം എന്ന് പറഞ്ഞില്ല, ഇവൻ ഒരിക്കലും കൊല്ലരുതെന്നും പറഞ്ഞില്ല, ഇവന്റെ 100 തെറ്റുകൾ ക്ഷമിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ 100 തെറ്റുകൾ ഭഗവാൻ ക്ഷമിച്ചു. അവസാനം രാജസൂയ യജ്ഞം നടക്കുമ്പോ ഭഗവാനെ അധിക്ഷേപിച്ച് സംസാരിച്ചപ്പോ 101ാമത്തെ തെറ്റായി വന്നപ്പോഴാണ് ഭഗവാൻ സുദർശന ചക്രം ഉപയോഗിച്ച് ശിശുപാലനെ ഇല്ലാതെയാക്കുന്നത്. അപ്പൊ ശിശുപാലനെ അങ്ങനെ ഇല്ലാതാക്കുമ്പോ ശിശുപാലന് മുക്തിയാണ് കിട്ടുന്നത്. കാരണം ഭഗവാന്റെ കയ്യാൽ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അതെന്താണ്, മുക്തി കിട്ടും. അത് ആ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിൽ ലയിക്കുക, ബ്രഹ്മത്തിൽ ലയിക്കുന്ന ആ ഒരു മുക്തിയെ കിട്ടുള്ളൂ. അവർക്ക് ബ്രഹ്മ സായുജ്യമാണ് കിട്ടുന്നത്. അവരെന്ത് ചെയ്യേണ്ടി വരും, തിരിച്ചു വരേണ്ടി വരും. കാരണം ബ്രഹ്മസായുജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐഡന്റിറ്റി ഇല്ലാത്ത അവസ്ഥ, നമ്മൾക്ക് വ്യക്തിത്വം ഇല്ലാത്ത അവസ്ഥയാണ് അത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ തിരിച്ചു വരേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇതില് ശ്രീ പ്രഭുപാദർ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. രാവണനെ, അതായത് ഉപരിലോകത്തെ എത്താൻ ഉപയോഗമായ യന്ത്രം കണ്ടുപിടിക്കാൻ ആസുരിക സ്വാഭാവികൾ വിചാരിക്കുന്നു. അങ്ങനെ അതിനുള്ള ഉദാഹരണമാണ് രാവണൻ. രാവണൻ എന്താണ്, ഉപരിലോകത്തേക്ക് പോകാനുണ്ട് സോപാനം, പടികൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നടന്ന് കയറി പോകാം, അല്ലാണ്ട് യത്നങ്ങളോ ഒന്നും തപസ്സുകളോ ഒന്നും ചെയ്യാതെ തന്നെ ഉപരിലോകങ്ങളിലേക്ക് പോകാൻ സ്റ്റെപ്പ് ഉണ്ടാക്കിയ ആളാണ് ആര്, രാവണൻ. അപ്പൊ അതൊക്കെ ആസുരികമായ പ്രവൃത്തി. നമുക്ക് ഇന്നത്തെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ചൊവ്വയിലേക്കൊക്കെ എല്ലാവരും പോകുന്നത് കാണുന്നുണ്ട് അല്ലെ. അതൊക്കെ ഒരു തെറ്റായ ആസുരികമായ പ്രവൃത്തിയാണെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യത്നങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോ നിഷേധികളാണ് അവര് എന്തിനെയാണ് നിഷേധിക്കുന്നത്, വേദങ്ങളെയും പ്രമാണങ്ങളെയും അവര് നിഷേധിക്കുന്നു അല്ലെ. പിന്നെയോ ശരിയായ ഗുരുക്കന്മാരെ, അതായത് ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്ന ഗുരുക്കന്മാരെയും അവർ നിഷേധിക്കുന്നു. അപ്പോ അങ്ങനെയുള്ളവരെ സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യത്നങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അതായത് അവർ അവരുടേതായ ഇഷ്ടത്തിന് ഓരോ യത്നങ്ങൾ ഉണ്ടാക്കും, അവര് തന്നെ അതിന്റെ വിധിയും പറയും. ഇത് ഏതിലുണ്ടാവില്ല, ഇത് വൈദിക വിധി പ്രകാരം ആയിരിക്കില്ല അങ്ങനെയുള്ള യത്നങ്ങളും തപസ്സുകളും ചെയ്യുന്നത്. ഇതിനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ രാവണൻ തപസ് ചെയ്തത്. അതുപോലെ ഇവിടെ നമുക്ക് കാണാം ഇത് ഭസ്മാസുരന്റെ തപസ്സാണിത്. രാവണനും തപസ് ചെയ്തത് എന്താണ്, കുറെ തലയൊക്കെ അറുത്താണ് തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തിയത്. ഇവിടെ ഭസ്മാസുരനും അതുപോലെ ശിവനെയാണ് പ്രീതിപ്പെടുത്തുന്നത്. തന്റെ ദേഹത്തിലെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ മുറിച്ച് അഗ്നിയിൽ ഹോമിച്ച്, പിന്നെ അവസാനം ശിവൻ പ്രത്യക്ഷപ്പെടാതിരുന്നപ്പോ തന്റെ തല തന്നെ മുറിച്ച് അഗ്നിയിലിടാൻ ശ്രമിക്കുകയായിരുന്നു. ആ സമയത്താണ് ശിവൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ഭസ്മാസുരൻ ചോദിച്ച വരം എന്തായിരുന്നു, ഞാൻ ആരെ തൊട്ടാലും അവര് അപ്പൊ തന്നെ ഭസ്മമായി തീരണം എന്നായിരുന്നു ആ ചോദിച്ച വരം. അപ്പൊ ആ കഥ നമുക്കറിയാലോ അല്ലെ. അപ്പൊ ഭസ്മാസുരൻ അങ്ങനെ ആ വരം ചോദിച്ചപ്പോ ഭഗവാൻ കൊടുക്കുകയും ചെയ്തു, അതായത് ശിവൻ കൊടുത്തു, ആ വരം കൊടുത്തു. അപ്പൊ അവിടെ നാരദ മുനി എത്തിയിട്ട് ചോദിച്ചു, അപ്പൊ ഇത് പ്രാക്ടിക്കൽ, ഇത് നടക്കുന്നത് തന്നെയാണെന്ന് എങ്ങനെ ഉറപ്പിക്കാം, ഈ തന്ന വരം നമ്മൾ ആരെ തൊട്ടാലും അത് അവര് ഭസ്മായി പോകുന്ന ഉറപ്പിക്കാൻ പറ്റുമോ, അത് ശിവൻ ശരിക്കും തന്നതാണോ? അപ്പൊ ഒരു ഡൗട്ടായി ആർക്ക്, ഭസ്മാസുരനെ. അപ്പൊ തന്നെ ശിവൻ മുമ്പിലുണ്ട് തന്നെ. അപ്പൊ ശിവനെ തന്നെ തൊടാൻ പോവാണ് ഭസ്മാക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ശിവൻ നേരെ ഭഗവാനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്, മഹാവിഷ്ണുവിന്റെ അടുത്ത് ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മഹാവിഷ്ണു എന്താണ്, ഒരു മോഹിനി രൂപത്തിൽ വന്ന് ഭസ്മാസുരന്റെ മുൻപിൽ നൃത്തം ചെയ്യാണ്. അപ്പൊ ഒരു കോമാളിയെ പോലെ ഭസ്മാസുരനും
ഈ സ്ത്രീകളിൽ ഇവരൊക്കെ ആകൃഷ്ടരായിരിക്കും അല്ലെ, ആസുരിക സ്വഭാവികൾക്കൊക്കെ സ്ത്രീകളോട് വല്ലാത്തൊരു ആകർഷണം ഉണ്ടാവും. അപ്പൊ അത് കണ്ട് അനുകരിച്ച് അതുപോലെയൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്ത് അവസാനം മോഹിനി മൂർത്തി സ്വന്തം തലയിൽ കൈവച്ചപ്പോ അതുപോലെ ഭസ്മാസുരൻ സ്വന്തം തലയിൽ കൈവച്ച് ഭസ്മമായി പോവുകയാണ് ചെയ്തത്. ആസുരിക സ്വഭാവമുള്ളവരുടെ അന്ത്യവും അതുപോലെ തന്നെയായിരിക്കും. അസുരന്മാർ വിദ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോ ഇതിൽ എന്താ പറയുന്നത്? ഈ വിദ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി നമ്മുടെ ശരീരത്തിലും മറ്റുള്ളവരുടെ ശരീരത്തിലുള്ള ഭഗവാൻ അവര് ആ ഒരു രീതിയിൽ കാണുന്നില്ല അല്ലെ, എല്ലാവരെയും ശത്രുക്കളായിട്ടാണ് കാണുന്നത്. എന്റെ ഉന്നമനം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അതല്ലാതെ മറ്റുള്ളവരൊക്കെ എന്താണ്? ശത്രുക്കളാണ്. അപ്പൊ അവരുടെയൊക്കെ ഉള്ളിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരമാത്മാവായിട്ടുണ്ടല്ലേ. പക്ഷെ ആ ഭഗവാനോട് തന്നെയും ഈശ്വാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. അത്രയും മൂഢബുദ്ധികളാണ്, അതായത് തീരെ ബുദ്ധിയില്ലാത്തവരാണ് ആര്? ആസുരിക സ്വഭാവം ഉള്ളവര്. ഇവിടെ നമുക്ക് പിക്ചറിൽ കാണുന്നത് രാഹു കേതു ആണ്. നമ്മുടെ എന്താ പറയാ, സമുദ്രമഥനം ഉണ്ടല്ലോ, ആ സമയത്ത് അമൃത കുംഭം എടുത്തുകൊണ്ട് പോയി അവസാനം മോഹിനി വേഷത്തില് ഭഗവാൻ വന്ന് അസുരന്മാർക്ക് അമൃത് കൊടുക്കാതെ ദേവന്മാർക്ക് കൊടുത്ത സമയത്ത് രാഹുവും കേതുവും ദേവന്മാരുടെ ഇടയിൽ പോയി ഇരുന്ന് ഇത് കഴിച്ചു, അമൃത് കഴിച്ചു. അപ്പോ ഭഗവാൻ അവരെ തന്റെ സുദർശൻ ചക്രം വെച്ച് കൊല്ലുന്നതാണ്, അതായത് രാഹുവിനെയും കേതുവിനെയും വധിക്കുന്നതാണ് ഈ കാണുന്ന പിക്ചർ. താനേഹം ദ്വിഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ഈശ്വാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഈശ്വാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പോ ഭഗവാൻ അവരെ വീണ്ടും വീണ്ടും ആസുരിക യോനികളിലാണ്. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് എത്ര ആസ്വദിച്ചാലും മതിയാവാത്തതാണ് ഈ സുഖങ്ങൾ അല്ലെ, നമുക്ക് മതിയാവുള്ളൂ. അതായത് ഒരു ബദ്ധ ജീവാത്മാവ് എന്ന് പറയുന്നത്, ജീവാത്മാവ് ഭഗവാന്റെ അംശമാണെങ്കിൽ പോലും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ഈ ഭൗതിക മാലിന്യങ്ങളിൽ പെട്ട് ഇങ്ങനെ ദുർബുദ്ധിയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അവരെ ഭഗവാനായിട്ട് എന്ത് ചെയ്യുന്നില്ല, തിരിച്ചു ഭഗവാനിലേക്ക് കൊണ്ടുപോകുന്നില്ല. അവരെ എന്താ ചെയ്യുന്നത്? വീണ്ടും വീണ്ടും ആസുരിക യോനികളിൽ തന്നെയാണ് ഭഗവാൻ ജനിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പിക്ചർ നമുക്ക് കാണാം. ഇത് വിജയന്മാരുടെ പിക്ചറാണ്. വൈകുണ്ഠത്തിലെ കാവൽക്കാരാണ്, ഭഗവാന്റെ കാവൽക്കാരാണ് വിജയന്മാര്. 4 കുമാരന്മാര്, അതായത് ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള 4 കുമാരന്മാര് വന്നപ്പോ വൈകുണ്ഠത്തിന്റെ കവാടത്തിൽ അവരെ തടഞ്ഞു നിർത്തി എന്ന് ഒരു തെറ്റ് അവർ ചെയ്തു, അതായത് വിജയന്മാർ ചെയ്തു. അതിന് അവര് അസുരന്മാരായി പോകട്ടെ എന്ന് ശപിക്കുകയുണ്ടായി. ഈ സനൽകുമാരൻ, സനന്ദനൻ, ഇങ്ങനെ 4 കുമാരന്മാരല്ലേ. ഈ കുമാരന്മാരാണ് ശപിക്കുന്നത് ഇവരെ വിജയന്മാരെ. സനകൻ, സനാതനൻ, സനന്ദൻ, സനൽകുമാരൻ, അങ്ങനെ 4 കുമാരന്മാര്. ഇവര് ശപിച്ചിട്ട് ഇവരാരായിട്ടാണ് വരുന്നത്? ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപുവായി 3 ജന്മം. ഭഗവാൻ പറയുന്നത് 3 ജന്മം അസുരന്മാരായിട്ട് ജനിക്കാനാണ് ഇവർക്ക് ശാപം കിട്ടിയത്. അപ്പോ ആദ്യത്തേതില് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവായി, പിന്നെ കുംഭകർണനും രാവണനുമായി, പിന്നെ ശിശുപാലനും ദണ്ഡാവക്രനും ആണെന്ന് തോന്നുന്നു, എനിക്ക് അത്രേ ഓർമ്മയുള്ളൂ. അങ്ങനെ 3 ജന്മം ഇവർക്ക് ആസുരികമായിട്ട് ജനിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്നത് പോലെയുള്ള ആസുരിക സ്വഭാവമല്ല. ഇവരൊക്കെ ഭഗവാന്റെ ധാമത്തിലുള്ളവരാണ് അല്ലെ. ഭഗവാൻ എന്താണ് പറയുന്നത്? ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് തിരിച്ചു വരവില്ല. ഏത് ഭഗവാന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരവില്ലാത്ത സ്ഥലമാണതെന്ന് ഭഗവാൻ ഗ്യാരണ്ടി തന്നിട്ടുണ്ട്. അപ്പൊ എന്നിട്ടും ഇവർക്ക് ആസുരിക യോനിയിൽ ജനിക്കേണ്ടി വന്നു. അത് നമുക്ക് ഭാഗവതം വായിച്ചാൽ മനസ്സിലാവും. ആസുരിക യോനിയിൽ ജനിച്ചാലും ഇവരൊന്നും സാധാരണ ഒരു അസുരന്മാരെ പോലെയല്ല. അവരൊക്കെ ഭഗവാനാൽ തന്നെയാണ് കൊല്ലപ്പെടുന്നത്. അത് ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ട് ഭഗവാൻ നമുക്കൊക്കെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെ ജീവിച്ചുകൂടാ എന്ന് കാണിക്കാനാണ് ഇവരെയൊക്കെ
ഭഗവാന്റെ ലീലയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ആസുരിം യോനിമാപന്നാ മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോ ഭഗവാൻ ഇവിടെ പറയുന്നു, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ എടുത്ത ജന്മശേഷവും കൂട്ടര് ഭഗവാന്റെ അടുത്ത് എത്തുന്നില്ല. അതായത് ഈ ആസുരികമായ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ അടുത്ത് എത്താൻ ഒരുപാട് ഡിലേ ആകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അവര് പെട്ടെന്നൊന്നും ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അതായത് മൃഗയോനികളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യുക. ഈ ആസുരികമായ പ്രവൃത്തി ചെയ്യുന്ന ആളുകള് മൃഗയോനികളിൽ പല ജീവവർഗങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ വരുന്നത് അല്ലെ. അതില് മൃഗയോനിയിലേക്ക് ഇവരെ തള്ളപ്പെടും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവർക്ക് എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുക? ഇവരുടെ അടുത്ത് ആര് കാരുണ്യം കാണിക്കില്ല? ഭഗവാൻ കാണിക്കില്ല. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകാൻ ഒരു വഴിയേ ഉള്ളൂ, അത് ഗുരുവിനെ ആശ്രയിക്കലാണ്. അതായത് ആസുരികമായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഗുരു എന്ന് പറയുന്നത് ഭഗവാനേക്കാൾ കാരുണ്യാണെന്നാ പറയാ. അപ്പൊ ഗുരുവിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേഗത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ ഒരു വഴിയുണ്ട്. അല്ലാതെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇവർക്ക് എന്ത് കിട്ടില്ല? ഭഗവാനെ കിട്ടില്ല. അവർ വീണ്ടും താഴോട്ടാണ് പതിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അറിയാതെ ചിലപ്പോ നമ്മൾ വല്ല ആചാര്യന്മാരെയോ വൈഷ്ണവരെയോ നമ്മൾ സൽക്കരിക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അതൊക്കെയാണ് അജ്ഞാത സുകൃതി എന്നൊക്കെ പറയും അല്ലെ. അങ്ങനെയുള്ള സുകൃതം കിട്ടുമ്പോഴാണ് ഇങ്ങനെയുള്ള ആസുരിക ജീവികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ആസുരികമായി ജീവിച്ച ആളുകൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ അവസരം കിട്ടുള്ളൂ. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭഃ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ കാമത്തിന്റെ 3 കവാടങ്ങളെ കുറിച്ചാണ് പറയുന്നത്: കാമ, ക്രോധ, ലോഭം. ഈ 3ഉം നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. നമ്മൾക്ക് ബുദ്ധിയുള്ളവരെന്ത് ചെയ്യണം? ഈ കാമക്രോധ ലോഭങ്ങളെ ഇല്ലാതെയാക്കണം. അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ്? ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും അല്ലെ. ശരീരത്തിന്റെ അല്ല, ആത്മാവിന്റെ അധപതനത്തിലേക്ക്. ഈ ശരീരം ആണ് ആഗ്രഹിക്കുന്നതെങ്കിലും ആത്മാവിന്റെ അധപതനമാണ് അതുകൊണ്ട് സംഭവിക്കുന്നത് അല്ലെ. ആത്മാവിന് എന്ത് സംഭവിക്കില്ല? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുക? ഞാൻ ഇന്നു മുതൽ ഉപേക്ഷിക്കുകയാണ്, കാമക്രോധ ലോഭങ്ങളൊക്കെ ഞാൻ ഇന്നു മുതൽ ഉപേക്ഷിക്കുകയാണ്, എനിക്ക് നരകത്തിൽ പോകണ്ട എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റുമോ? നമ്മൾ അറിയില്ല. നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും ക്രോധവും ലോഭവും ഒക്കെ വരുന്നത് നമ്മൾ പോലും അറിയില്ല. അറിയാതെയാണ് നമ്മൾ അതിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ നമുക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, പിന്നെ സത്സംഗങ്ങള്, ഭാഗവതം അതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുക, പിന്നെ സത്സംഗങ്ങൾ കൂടുക. ഇതൊക്കെയാണ് ഒരേ ഒരു വഴി. ഈ കാമക്രോധ ലോഭങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണമെങ്കിൽ ഇതേ ഉള്ളു വഴി. ഇതല്ലാതെ വേറെ വഴിയില്ല. ഏതൈർവിമുക്ത കൗന്ദേയ തമോദ്വാരൈസ്ത്രിഭിർനരഃ ആചരത്യാത്മനഃ ശ്രേയഃ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പോ ഈ നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ, എങ്ങനെയാണ് അവർക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റുക? ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിട്ട് അല്ലെ. ബഹൂനാം ജന്മനാം വന്ദേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ എന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലേ. അപ്പൊ ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ആസുരിക യോനികളിലൊക്കെ ജീവിച്ച് അവസാനം ഏതെങ്കിലും ഒരു ഗുരുവിന്റെ കാരുണ്യം കിട്ടുമ്പോൾ മാത്രമാണ് അവർക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ ഭഗവാന്റെ അടുത്തേക്ക് എത്തും, പരമപദത്തിലെത്തും എന്നാണ് പറയുന്നത്. അപ്പൊ അവസാനം ഇവർക്കും എവിടെ തന്നെ എത്തണം? ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തണം അല്ലെ. പക്ഷെ ഒരുപാട് താമസം വരും അവർക്ക്. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. നമ്മള് ഈ ഒരു 3 ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കയറി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നമ്മള് വ്യക്തികളെ അല്ല ശത്രുക്കളായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കാമക്രോധ ലോഭങ്ങളെയാണ് ശത്രുക്കളായിട്ട് മനസ്സിലാക്കേണ്ടത്. അതിനെ
വളരെ കരുതലോടുകൂടി ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അതിനൊന്നേ ഉള്ളു വഴി, ഭഗവാന്റെ നാമം ജപിക്കുക, അല്ലെ? നമുക്ക് അല്ലാതെ ഒന്നും ഈ പറഞ്ഞ കാമക്രോധ ലോഭങ്ങളെ ഒന്നും അകറ്റി നിർത്താൻ സാധിക്കില്ല. ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. അപ്പോ ഈ കാമക്രോധ ലോഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൈദിക സാഹിത്യങ്ങൾ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. ഈ പറയുന്ന നിയമനിബന്ധനകൾ ഏതൊക്കെയാണ്? 4 യമനിയമങ്ങൾ പാലിക്കുക, 16 മാല ജപിക്കുക, അതുപോലെ എന്താണ് ഈ 4 യമനിയമങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, അല്ലെ? ഇല്ലുസിറ്റ് സെക്സ്, പിന്നെ ഇൻടോക്സിക്കേഷൻ ഉപേക്ഷിക്കുക, ഇല്ലിസിറ്റ് സെക്സ് ഉപേക്ഷിക്കുക, മീറ്റ് ഈറ്റിംഗ് അത് ചെയ്യാണ്ടിരിക്കുക, പിന്നെ ഗാംബ്ലിംഗ് അതായത് ചൂതുകളി ഇല്ലാണ്ടിരിക്കുക. ഈ 4 കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഒഴിവാക്കിയാൽ നമുക്ക് എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടുന്ന ശ്രദ്ധയും അതിലേക്ക് പുരോഗമനം ഉണ്ടാവും. നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ പുരോഗമനം ഉണ്ടാവും. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തടസ്സമാണ് ഈ 4 എണ്ണം നമ്മുടെ തടസ്സങ്ങളാണ്. നമുക്ക് ഭക്തിയിൽ ഉയരാനുള്ള തടസ്സങ്ങളാണ് ഇവ 4. അത് ഇല്ലാതെയാക്കണം നമ്മള്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് പരിശുദ്ധിയിലേക്ക് വരാൻ പറ്റുക. അങ്ങനെ പരിശുദ്ധിയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യജീവിതം നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. അപ്പോ ഈ രീതിയിൽ, അതായത് ഈ 4 യമനിയമങ്ങൾ പാലിച്ചുകൊണ്ട് കൃഷ്ണാബോധത്തിലേക്ക് വരാൻ സാധിക്കുന്നവർക്ക് വിജയം ഉണ്ടാകും എന്നാണ് പറയുന്നത്. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പോ ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ അവനവന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും പരിപൂർണതയിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഈ ഭൗതിക ലോകത്ത് പോലും സുഖം നേടാനും അവർക്ക് സാധിക്കില്ല. ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് ആ 4 യമനിയമങ്ങളുടെ കാര്യം. ഗാംബ്ലിങ്, ഇല്ലിസിറ്റ് സെക്സ്, മീറ്റ് ഈറ്റിംഗ്, ഇൻടോക്സിക്കേഷൻ. ഇൻടോക്സിക്കേഷൻ എന്ന് പറയുന്നത് ഇൻക്ലൂഡിങ് ടീ ആൻഡ് കോഫി, അതായത് ചായ കാപ്പി അടക്കം വരുന്നുണ്ട്. ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മദ്യപാനം, ഡ്രഗ്സ് ഒക്കെ കഴിക്കുന്നതാണ്. അതിന്റെ കൂടെ ചായ കാപ്പി കൂടെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അതും ഒരു തരത്തിലുള്ള ലഹരി. അതായത് ഇപ്പൊ ഇന്ന് ഒരു സമയത്ത് നമ്മൾ ചായ കുടിച്ചാൽ നാളെ അതേ സമയം ചായ കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം, ഒരു ടെൻഡൻസി നമ്മുടെ ഉള്ളിൽ വരും എന്നാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ ചായ കുടിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ചിലർക്കൊക്കെ തലവേദന വന്നു കഴിഞ്ഞാൽ ചായ കുടിച്ചു കഴിഞ്ഞാൽ തലവേദന പോകും, അങ്ങനെയൊക്കെ ഉണ്ട്, അല്ലെ? അപ്പൊ അതെന്തുകൊണ്ടാണ്? അതിലെന്തോ ഒരു ടോക്സിക് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ മീറ്റ് ഈറ്റിംഗ് ഇൻക്ലൂഡിങ് ഒനിയൻ ഗാർലിക്. ഒനിയൻ ഗാർലിക് എന്തുകൊണ്ടാണ് ഉപേക്ഷിക്കാൻ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ രാജസിക്കും താമസിക്കുമായിട്ടുള്ള ക്വാളിറ്റീസ് അത് കൂട്ടുകയാണ് ചെയ്യാം. ഒനിയൻ രാജസിക്കും, ഗാർലിക് താമസിക്കുമാണ്. ഈ ഒനിയൻ ഗാർലിക് വന്നിട്ടുള്ളത് നമ്മൾ നേരത്തെ കണ്ടു, രാഹു കേതു കണ്ടില്ലേ? ഈ രാഹു കേതു എന്ന് പറഞ്ഞ ഇവരെന്താണ്, അമൃത് കഴിച്ചിട്ടുണ്ട്. അമൃത് കഴിച്ചിട്ടാണ് അവരെ ഭഗവാൻ സുദർശൻ ചക്രം കൊണ്ട് ഇല്ലാണ്ടാക്കുന്നത്. അങ്ങനെ അവരുടെ ബ്ലഡ് താഴെ വീണ് ആ ബ്ലഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ ഒനിയനും ഗാർലിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒനിയനും ഗാർലിക്കിന്റെയും പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് കുറച്ച് മെഡിസിനൽ ഇഫക്റ്റ് ഉണ്ട്. എന്തുകൊണ്ടാണ്? അവർ അമൃത് കഴിച്ചിട്ടാണുള്ളത്. പക്ഷെ അവരുടെ സ്വഭാവം എന്താണ്? ആസുരിക സ്വഭാവമാണ്. അതുകൊണ്ട് അതിന് ആസുരികമായിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുക. പിന്നെ ഇലൂസിഡ് സെക്സ് നമുക്കൊക്കെ അറിയാം, അവിഹിത ലൈംഗിക ബന്ധമാണ്. ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്ലൂഡിങ് ലോട്ടറി വരുന്നുണ്ട്, നമ്മുടെ ചൂതുകളി, ലോട്ടറി, പിന്നെ ഷെയർ മാർക്കറ്റ്, ഇതെല്ലാം വരുന്നുണ്ട് ഇതിനകത്ത്. ഇവിടെ നമ്മൾ ഓരോ കാലത്തുള്ള ആസുരിക സ്വഭാവികളുടെ കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് സത്യയുഗത്തിലുള്ള കാര്യമാണ്. അതായത് ഹിരണ്യാക്ഷനും ഭഗവാനും തമ്മിലുള്ള യുദ്ധമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഹിരണ്യാക്ഷൻ ഭൂമിയിലും ഭഗവാൻ ആധ്യാത്മിക ലോകത്തുമാണ്. അപ്പൊ 2 ലോകങ്ങളിലായിരുന്നു ആസുരിക സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു ലോകത്ത് ആസുരിക സ്വഭാവം, ഒരു ലോകത്ത് ദൈവിക പ്രകൃതി ഉള്ളവരും.
അങ്ങനെയായിരുന്നു ഏത് കാലത്ത് ഉണ്ടായിരുന്നത്? സത്യയുഗത്തിൽ ഉണ്ടായിരുന്നത്. ഇത് ത്രേതായുഗത്തിൽ വന്നിട്ട് രണ്ട് രാജ്യങ്ങൾ അല്ലെ, ഭാരതവും ശ്രീലങ്കയും ആയിരുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലായി യുദ്ധം അല്ലെ. ആസുരിക സ്വഭാവമുള്ളവർ ഒരു രാജ്യത്തും ദൈവിക സ്വഭാവമുള്ളവര് മറ്റൊരു രാജ്യത്തും, ആ രീതിയിൽ അങ്ങനെ രണ്ട് രാജ്യങ്ങളിലായിട്ടായിരുന്നു ഈ ആസുരിക സ്വഭാവം വന്നത്. പക്ഷെ ദ്വാപര യുഗത്തിൽ വന്നിട്ട് ഒരു കുടുംബത്തിലല്ലേ, ചേട്ടാനിമാരുടെ മക്കളാണ് എവിടെ യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്നത്? ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തില് അല്ലെ. അവിടെ ആരാണിപ്പോ യുദ്ധം ചെയ്യാൻ നിൽക്കുന്നത്? ഏട്ടന്റെ മക്കളും അനിയന്റെ മക്കളുമാണ്. അപ്പൊ ഒരു കുടുംബത്തിലായി ആസുരികവും ദൈവിക പ്രകൃതിയുള്ളവര്. ഭഗവാൻ അർജുനോട് പറഞ്ഞു, നീ ദൈവിക പ്രകൃതി ഉള്ളവനാണെന്ന് അല്ലെ. അപ്പൊ ഒരു കുടുംബത്തില് അസുരന്മാരും ഉണ്ട്, ദേവന്മാരും ഉണ്ട് എന്നുള്ള രീതിയിലാണ് വന്നത്. പക്ഷെ കലിയുഗത്തിൽ എങ്ങനെയാണത്? കലിയുഗത്തിൽ ഒരേ മനുഷ്യരിലാണ്, ഒരേ വ്യക്തിയിലാണ് ഈ സ്വഭാവം രണ്ടും ഉള്ളതെന്നാണ് പറയുന്നത്. നമ്മളിൽ തന്നെ ചിലപ്പോ ആസുരിക സ്വഭാവമായിരിക്കും, ചിലപ്പോ ദൈവിക ഗുണമായിരിക്കും ഉണ്ടാവുക. അപ്പൊ വളരെ എന്താ പറയാ, ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലേ. അപ്പൊ നമ്മള് നമ്മുടെ ഉള്ളിലുള്ള ആസുരിക സ്വഭാവത്തെ ഇല്ലാണ്ടെയാക്കി ദൈവിക സ്വഭാവത്തെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കണം. നമുക്ക് അത് എങ്ങനെയാ സാധിക്കാം? ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോഴാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ സാധിക്കുക. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യ വ്യവസ്ഥിതൗ നാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞിരുന്നത്? നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കേണ്ടത്. ഈ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. ഒരിക്കലും തന്നിഷ്ടത്തിന് പ്രവർത്തിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ ഏതൊരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ശാസ്ത്രങ്ങൾ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ഇന്ന് ഈ കലികാലത്തിൽ നമുക്ക് എന്താണ് പ്രശ്നം? നമുക്ക് ഇതൊന്നും അറിയാനുള്ള ഒരു സാഹചര്യമില്ല അല്ലെ. ഈ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ നമ്മുടെ ഗവൺമെന്റ് ഒന്നും തരുന്നില്ല അല്ലെ. അപ്പൊ നമ്മള് ഈ ശാസ്ത്രങ്ങളൊക്കെ യഥാർത്ഥത്തിലുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെയുള്ള ആചാര്യന്മാരിലൂടെ പഠിച്ച് മനസ്സിലാക്കണം. അങ്ങനെ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാനുള്ള ഒരു വഴിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് തന്നെ കുറച്ച് പുസ്തകം വാങ്ങി വായിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ സാധിക്കുന്ന ഒരു കാര്യമല്ല ഇത്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പോ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിഞ്ഞ് കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ, അങ്ങനെയുള്ളവൻ എന്താണ്? വേദസംഹിതയ്ക്ക് നൽകാവുന്നത്ര ഉത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പോ 4 വേദങ്ങൾ ഉണ്ടല്ലേ നമുക്ക്. ഈ 4 വേദങ്ങളും ഒരു ജന്മം എടുത്താൽ പോലും നമുക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കില്ല. അപ്പോ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ അറിഞ്ഞ് നമ്മൾ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാൻ തുടങ്ങുമ്പോ നമ്മൾ എന്താണ് ഈ 4 വേദങ്ങളും പഠിച്ചതിന്റെ ഒരു ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറഞ്ഞു തരുന്നത് ഇവിടെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കുവാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഇത് എളുപ്പമുള്ള കാര്യമാണ് അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്ന് പറയുന്നത് എളുപ്പമാണ്. പിന്നെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഭഗവത് പ്രസാദം കഴിക്കുക. അപ്പൊ നമ്മൾ എന്തുണ്ടാക്കുന്നോ അത് ഭഗവാന് നിവേദിച്ച് പ്രസാദമാക്കി നമ്മൾ സ്വീകരിക്കുക. അപ്പൊ എന്തായത്? പ്രസാദമായി നമ്മൾ ഭക്ഷിക്കുന്ന ആഹാരം. അപ്പൊ ഇതൊക്കെ എളുപ്പമുള്ള കാര്യമാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുമെണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോ ഇങ്ങനെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാൾ എന്താണ്? അയാൾ ഓൾറെഡി വൈദിക ജ്ഞാനം പഠിച്ചിട്ടുണ്ട്, അയാൾക്ക് ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞു എന്ന് പറയാമെന്നാണ് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा.